ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു എസ് എൽ എസ് അക്കാഡമി. കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആദ്യമായിട്ട് ഇന്ത്യ ഫ്രാൻസ് നാവിക അഭ്യാസമായ വരുണ 19.1 വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഗോവയിലാണ്. ക്ലിയർ ആണോ? എവിടെയാണ് 19.1 വേദി? വരുണ 19.1 വേദി എവിടെയെന്ന് ചോദിച്ചാൽ ഗോവയിലാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സൈനിക അഭ്യാസമാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഫ്രാൻസിന്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. ഫ്രാൻസിലെ നിലവിലെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ഇമ്മാനുവൽ മാക്രോൺ. ഇമ്മാനുവൽ മാക്രോൺ ആണ് ഫ്രാൻസിലെ നിലവിലെ പ്രസിഡന്റ്. പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ എഡ്വേർഡ് ഫിലിപ്പി ആണ് ഫ്രാൻസിലെ നിലവിലെ പ്രധാനമന്ത്രി. ഇപ്പൊ ഫ്രാൻസിന്റെ കറൻസി എന്ന് ചോദിച്ചാൽ യൂറോ. ഏതാണ് ഫ്രാൻസിന്റെ കറൻസി? യൂറോ. ലാംഗ്വേജ് എന്ന് വെച്ചാൽ ഫ്രഞ്ച്. ഫ്രാൻസിന്റെ ലാംഗ്വേജ് ആണ് ഫ്രഞ്ച്. അടുത്ത നമ്മൾ പറഞ്ഞു ഗോവയിൽ വെച്ചാണ് വരുണ 19.1 നടക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ ഗോവ എന്ന് പറയുന്നത് ഗോവ, ഗോവയുടെ തലസ്ഥാനം എന്ന് വെച്ചാൽ പനാജി. ഗോവയുടെ നിലവിലെ ഗവർണർ ആരെന്ന് വെച്ചാൽ മൃദുല സിൻഹ. ഗോവയുടെ ചീഫ് മിനിസ്റ്റർ ആരെന്ന് വെച്ചാൽ പ്രമോദ് സാവന്ത്. പുതിയ ചീഫ് മിനിസ്റ്റർ ആണ് പ്രമോദ് സാവന്ത്. ഇപ്പൊ ഗോവ നിലവിൽ വന്ന വർഷം ഏതെന്ന് വെച്ചാൽ 1987 മെയ് 30. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഇന്ത്യ ഫ്രാൻസ് നാവിക അഭ്യാസമായ വരുണ 19.1 വേദി എവിടെയെന്ന് വെച്ചാൽ ഗോവ, ഇന്ത്യയിലെ ഗോവയിൽ വെച്ചാണ്. ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള നാവികാഭ്യാസമാണ്. അപ്പൊ ഫ്രാൻസിന്റെ പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ഇമ്മാനുവൽ മാക്രോൺ. പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ എഡ്വേർഡ് ഫിലിപ്പി. കറൻസി എന്ന് ചോദിച്ചാൽ, ഫ്രാൻസിന്റെ കറൻസി എന്ന് വെച്ചാൽ യൂറോ. ലാംഗ്വേജ് എന്ന് വെച്ചാൽ ഫ്രഞ്ച്. അടുത്ത ഗോവ, ഗോവയുടെ തലസ്ഥാനം പനാജി. ഗോവയുടെ ഗവർണർ ആരെന്ന് ചോദിച്ചാൽ മൃദുല സിൻഹ. ഗോവയുടെ ചീഫ് മിനിസ്റ്റർ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? പ്രമോദ് സാവന്ത്. പ്രമോദ് സാവന്ത്. ക്ലിയർ? ഇപ്പൊ നിലവിൽ വന്ന വർഷം 1987 മെയ് 30 ആണ്. ഇപ്പൊ നാവികാഭ്യാസമാണ്. അപ്പൊ നേവി ഡേ എന്നാന്ന് ചോദിച്ചാൽ എന്നാണ്? നേവി ഡേ, നേവി ഡേ എന്ന് ചോദിച്ചാൽ December 4 നേവി ഡേ. ക്ലിയർ ആണോ? എന്നാണ് നേവി ഡേ എന്ന് ചോദിച്ചാൽ December 4. അടുത്ത പോയിന്റ് ഇപ്പൊ അടുത്ത പോയിന്റ് നോക്കാം. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് 20 രൂപ നോട്ട്. പുതിയ നോട്ട് ഇറക്കിയിട്ടുണ്ട് റിസർവ് ബാങ്ക്, പുതിയ 20 രൂപ നോട്ട്. പഴയ 20 രൂപ നോട്ടുണ്ട്, ഇപ്പൊ പുതിയ നോട്ട് ഇറക്കിയിട്ടുണ്ട്. പുതിയ നോട്ടിലെ 20 രൂപ നോട്ടിലെ ചിഹ്നം എന്ന് വെച്ചാൽ എല്ലോറ കേവ്സ്, എല്ലോറ ഗുഹകളാണ് ഈ 20 രൂപ പുതിയ നോട്ടിലെ ചിഹ്നം. അപ്പൊ നോട്ടുകളെ കുറിച്ചുള്ള ഒരു ക്ലാസ് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് കാണുക. അപ്പൊ ഇതിൽ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. എല്ലോറ ഗുഹകൾ കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഔറംഗാബാദ്, ഔറംഗാബാദ് ഡിസ്ട്രിക്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് എല്ലോറ ഗുഹകൾ കാണപ്പെടുന്ന ജില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് സ്ഥലം ഔറംഗാബാദ് ഡിസ്ട്രിക്ട്. ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര. ക്ലിയർ? ഇപ്പൊ ഇതിന്റെ നിറം, 20 രൂപ പുതിയ നോട്ടിന്റെ നിറം എന്ന് ചോദിച്ചാൽ ഗ്രീനിഷ് എല്ലോ ആണ് നിറം. സൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ 63 mm × 129 mm. 63 mm × 129 mm ആണ് ഈ പുതിയ 20 രൂപ നോട്ടിന്റെ സൈസ് എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പൊ അടുത്ത് ഈ എല്ലോറ ഗുഹകൾ നിർമ്മിച്ചത് ആരെന്ന് ചോദിച്ചാൽ രാഷ്ട്രകൂടറാണ് ഈ എല്ലോറ കേവ്സ് നിർമ്മിച്ചത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 34 ഗുഹകൾ അടങ്ങുന്നതാണ് എല്ലോറ കേവ്സ് എന്ന് പറയുന്നത്. ഇതില് ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളാണ് ഇതിന് വരുന്നത്. ക്ലിയർ? ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, 1983 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഏതുൾപ്പെടുന്നത്? യുനെസ്കോ എല്ലോറ ഗുഹ ഉൾപ്പെടുന്ന 1983 ലോക പൈതൃക പട്ടികയിൽ. ഓർത്തു വയ്ക്കാം. ഇപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം, പുതിയ 20 രൂപ നോട്ട് RBI പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ 20 രൂപ നോട്ടിന്റെ ചിഹ്നം എന്ന് വെച്ചാൽ എല്ലോറ ഗുഹകളാണ്. ഇത് ഏത് ഡിസ്ട്രിക്റ്റിലാണ് എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഔറംഗാബാദ്. ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ മഹാരാഷ്ട്ര. ഓർത്തു വയ്ക്കുക, ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര. ക്ലിയർ? മഹാരാഷ്ട്ര നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ദേവേന്ദ്ര ഫട്നാവിസ് ആണ് മഹാരാഷ്ട്ര നിലവിലെ മുഖ്യമന്ത്രി. ഗവർണർ ആരെന്ന് ചോദിച്ചാൽ വിദ്യാസാഗർ റാവു. ഓർത്തു വയ്ക്കുക. അപ്പൊ അടുത്ത് ഇതിന്റെ നിറം, 20 രൂപ നോട്ടിന്റെ നിറം എന്ന് ചോദിച്ചാൽ ഗ്രീനിഷ് എല്ലോ ആണ് നിറം. സൈസ് 63 mm × 129 mm. അടുത്ത് എല്ലോറ ഗുഹകൾ നിർമ്മിച്ചത് ആരെന്ന് ചോദിച്ചാൽ രാഷ്ട്രകൂടറാണ് നിർമ്മിച്ചത്. ഇതിന്റെ 34 ഗുഹകൾ അടങ്ങുന്നതാണ് എല്ലോറ കേവ്സ് അല്ലെങ്കിൽ എല്ലോറ ഗുഹകൾ എന്നറിയപ്പെടുന്നത്. ഇതിന്റെ പ്രത്യേകത ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളാണ് ഈ 34 ഗുഹകളിൽ വരുന്നത്. അടുത്ത് ഇത് 1983 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടത്. ക്ലിയർ? അടുത്ത പോയിന്റിൽ ഇപ്പോ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ
ലോക റാങ്കിൽ ഒന്നാമതെത്തിയത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? അപൂർവി ചന്ദേല. ആരാണ് അപൂർവി ചന്ദേല? ഇന്ത്യക്കാരെയാണ് അപൂർവി ചന്ദേല. അപ്പൊ അപൂർവി ചന്ദേല ഏത് സംസ്ഥാനക്കാരിയാണ് എന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ സ്വദേശിയാണ് അപൂർവി ചന്ദേല. ഇപ്പോ അടുത്ത പോയിന്റ്, ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഡൽഹിയിൽ വെച്ച് നടന്ന ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണ് ആരാ? അപൂർവി ചന്ദേല. അടുത്ത പോയിന്റ്, 2018 കോമൺവെൽത്ത് ഗെയിംസിൽ ബ്രോൺസ് മെഡലിസ്റ്റ് ആണ് അപൂർവി ചന്ദേല. ഇപ്പൊ നമ്മൾ അതിൽ നിന്ന് വരുന്ന ചോദ്യം, 2018 കോമൺവെൽത്ത് ഗെയിംസ് നടന്ന സ്ഥലം എവിടെയാണ്? ഗോൾഡ് കോസ്റ്റ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റ് വെച്ചാണ് 2018 കോമൺവെൽത്ത് ഗെയിംസ് നടന്നതെന്ന് ഓർത്തു വയ്ക്കുക. ക്ലിയർ? അപ്പൊ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം ഇങ്ങനെ, കേരളത്തിന്റെ സംസ്ഥാന തവളയാക്കണമെന്ന അഭിപ്രായം വന്നത് ഏത് എന്നതിനാണ് ചോദ്യം. അപ്പൊ അത് പർപ്പിൾ ഫ്രോഗ് ആണ്. ഏതാണ് പർപ്പിൾ ഫ്രോഗ്? അതിന് കുറച്ച് പേരുകളുണ്ട്. പാതാള തവള എന്നൊരു പേരുണ്ട്, അതുപോലെ തന്നെ അതിൽ വേറൊരു പേര് പന്നി മൂക്കൻ എന്നറിയപ്പെടുന്നത് ഈ പർപ്പിൾ ഫ്രോഗ് ആണ്. അപ്പൊ ഇതിനെയാണ് നമ്മുടെ സംസ്ഥാന എന്താ തവളയാക്കണമെന്ന് ഒരു അഭിപ്രായം ഉണ്ട്. സംസ്ഥാന ജലജീവിയുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ ചിത്രശലഭമുണ്ട്, അടുത്ത സംസ്ഥാനത്തിന്റെ തവള. ഇങ്ങനെ ഒരു വരികയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്തിന് സംസ്ഥാന തവള എന്നുള്ള ഒരു ഇതോട് വരികയാണ്. അപ്പൊ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് ചോദിച്ചാൽ നാസിക ബെത്രാക്കസ് സഹ്യാദ്രൈൻസിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഓർത്തു വയ്ക്കാം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ ലോക റാങ്കിങ്ങിൽ ഒന്നാമത് എത്തിയതാരെന്ന് ചോദിച്ചാൽ അപൂർവി ചന്ദേല. ഏത് സംസ്ഥാനക്കാരിയാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ സ്വദേശിയാണ് അപൂർവി ചന്ദേല. പ്രത്യേകത, ഡൽഹിയിൽ വെച്ച് നടന്ന ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണ്, 10 മീറ്റർ എയർ റൈഫിൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണ് അപൂർവി ചന്ദേല. അതുപോലെ തന്നെ 2018 കോമൺവെൽത്ത് ഗെയിംസിൽ ബ്രോൺസ് മെഡലിസ്റ്റ് ആണ് അപൂർവി ചന്ദേല. അടുത്ത പോയിന്റ്, കേരളത്തിന്റെ സംസ്ഥാന തവളയാക്കണമെന്ന അഭിപ്രായം എന്ത് ഏത് എന്ന് ചോദിച്ചാൽ പർപ്പിൾ ഫ്രോഗ് ആണ്. പർപ്പിൾ ഫ്രോഗിന്റെ വേറെ രണ്ട് പേരുകൾ പാതാളത്തവളയെന്നും അതുപോലെ തന്നെ പന്നി മൂക്കൻ എന്നാണ് പേര്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് വെച്ചാൽ നാസിക ബെത്രാക്കസ് സഹ്യാദ്രൈൻസിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. അടുത്ത പോയിന്റ് ഇപ്പോ അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത പോയിന്റ് ഇങ്ങനെയാണ്, സംസ്ഥാനത്തെ അല്ലെ കേരളത്തിലെ ആദ്യത്തെ വാട്ടർ ടാക്സി നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാക്കണം എന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലും എറണാകുളം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ വാട്ടർ ടാക്സി നിലവിൽ വരുന്നത്. ക്ലിയർ? ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഏതൊക്കെ ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലും എറണാകുളത്തും. ഓക്കെ, അടുത്ത, ലോകത്തിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള നഗരം എന്ന് ചോദിച്ചാൽ ഏതാണ്? ജക്കാർത്തയാണ്. ജക്കാർത്ത എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്? ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണ് ജക്കാർത്ത. അപ്പൊ അവര് ആ തലസ്ഥാനം മാറ്റാൻ വേണ്ടി ഒരു ആലോചന നടക്കുന്നുണ്ട്. അത് നിലവിൽ വന്നിട്ടില്ല, നിലവിൽ കറണ്ട് അഫേഴ്സ് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ ഇന്തോനേഷ്യയുടെ തലസ്ഥാനം എന്ന് ചോദിച്ചാൽ ജക്കാർത്തയാണ്. ലോകത്തിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള നഗരം അറിയപ്പെടുന്നത് ജക്കാർത്ത. അടുത്ത, ഇന്തോനേഷ്യയുടെ നിലവിലെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ജോക്കോ വിദോദോ. ആരാണ്? ജോക്കോ വിദോദോയാണ് ഇവിടുത്തെ ഇന്തോനേഷ്യയുടെ നിലവിലെ പ്രസിഡന്റ്. ക്ലിയർ? പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം എന്ന് ചോദിച്ചാൽ ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഓർത്തു വയ്ക്കുക, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്തോനേഷ്യ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അടുത്ത നമുക്കൊരു ക്വസ്റ്റ്യൻ പോവാം. അടുത്തിടെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നത് നിരോധിച്ച രാജ്യം എന്ന് ചോദിച്ചാൽ ഏതാണ്? ശ്രീലങ്കയാണ്. ശ്രീലങ്കയില് ഇങ്ങനെ ഒരു ഇത് വരാൻ കാരണം നിങ്ങൾക്ക് അറിയാം, കുറച്ച് സ്ഫോടനങ്ങൾ നടന്ന രാജ്യമാണ്, 7 സ്ഫോടനങ്ങൾ അടുത്തടുത്ത് നടന്ന രാജ്യമാണ് ശ്രീലങ്ക. നമ്മുടെ അയൽ രാജ്യമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. അപ്പോ ശ്രീലങ്കയിലാണ് പുതിയൊരു നിയമം വന്നത്, അടുത്തിടെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നത് നിരോധിച്ച രാജ്യം എന്ന് വെച്ചാൽ ശ്രീലങ്കയാണ്. അടുത്ത, 2019 ലാ ലിഗ ഫുട്ബോൾ കിരീടം ജേതാക്കൾ എന്ന് ചോദിച്ചാൽ ബാഴ്സിലോണ. ഇതാണ് ബാഴ്സിലോണ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ വാട്ടർ ടാക്സി നിലവിൽ വരുന്ന ജില്ലകൾ എന്ന് ചോദിച്ചാൽ ആലപ്പുഴയും എറണാകുളവും. അടുത്ത, ലോകത്തിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള നഗരം എന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യ ജക്കാർത്തയാണ്. നഗരം എന്ന് വെച്ചാൽ ജക്കാർത്ത, ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണ് ജക്കാർത്ത എന്ന് പറയുന്നത്. അപ്പൊ ഇന്തോനേഷ്യയുടെ നിലവിലെ പ്രസിഡന്റ് ജോക്കോ വിദോദ. അടുത്ത പോയിന്റ്, അടുത്തിടെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നത് നിരോധിച്ച രാജ്യം എന്ന് വെച്ചാൽ ശ്രീലങ്ക. അടുത്ത പോയിന്റ്, 2019 ലാ ലിഗ ഫുട്ബോൾ കിരീടം ജേതാക്കൾ എന്ന് വെച്ചാൽ ബാഴ്സലോണ. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പൊ അതേപോലെ അൺഅക്കാഡമിയിലും എന്റെ ക്ലാസ്സുകളുണ്ട്, അൺഅക്കാഡമിയിൽ ഫോളോ ചെയ്യാൻ, അൺഅക്കാഡമിയിൽ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, അതിനുശേഷം അരുണസൽ എന്ന് സെർച്ച് ചെയ്ത് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ അൺഅക്കാഡമി ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴിക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്ത ദിവസം വീണ്ടും കാണാം. താങ്ക് യു.